നമസ്കാരം. റീമ സ്പൈസസ് പ്രസൻസ് ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മമാരുടെ രുചി തേടിയിട്ടുള്ള യാത്രയിൽ ഇന്ന് യൂണീക് ആയിട്ടും റെസിപ്പി ആയിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. ആരാ നമുക്ക് പരിചയപ്പെടാം? നമസ്കാരം, ഞാൻ ഷൈമോൾ രുചി. ഞാൻ നാട്ടിലെ തിരുവല്ലയിലാണ്. എനിക്ക് രണ്ട് മക്കള്, ഹസ്ബൻഡും മക്കളും ഒത്ത് ഞാൻ ദുബൈയിൽ താമസിക്കുന്നു. ഷൈമോൾ, അപ്പൊ ഇന്ന് എന്താണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. ഞാന് പ്രോൺസ് പെരട്ട് മസാല. പ്രോൺസ് പെരട്ട് മസാല പേര് കേൾക്കുമ്പോ തന്നെ അറിയാം ഒരു നാടൻ തനി നാടൻ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെ സാധാരണ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതില് റീമയുടെ സ്പൈസസ് യൂസ് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു എക്സ്പീരിയൻസ് റീമ സ്പൈസസ് യൂസ് ചെയ്യുന്നത്? റീമ സ്പൈസസ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നാട്ടിലെ ചെയ്യുന്ന പോലെ നല്ലൊരു എഫക്റ്റ് ആണ് ഇവിടെ. ആ റിമ സ്പൈസസ് കൊണ്ട് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. നല്ലതാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഈ പ്രോൺ പെരട്ട് മസാല എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. എസ്പെഷ്യലി ഇത് എന്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ട്രഡീഷണൽ റെസിപ്പി. അതെ, അപ്പൊ നമുക്ക് റെസിപ്പി. തീർച്ചയായിട്ടും പ്രോൺസ് പെരട്ട് മസാല, അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയ പ്രോൺസ്, അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, കറി ലീവ്സ്, വെളിച്ചെണ്ണ, ഉപ്പ് ആവശ്യമായത്. അടുത്തത് നമ്മുടെ മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ. ഞാനിവിടെ 1 കിലോ പ്രോൺസ് ആണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 4 സവാളയാണ് ചെറുതായി അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇത് അടുത്തത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. ആദ്യം എടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആയിരുന്നു. ഇതിന് നമുക്ക് മസാലയ്ക്ക് ചതച്ചത് മതി. പിന്നെ നമ്മുടെ തേങ്ങാപ്പാല്, കട്ടിയുള്ള തേങ്ങാപ്പാല് ഞാൻ ഇഷ്ടാക്കലും വെള്ളവും ചേർത്തിട്ടാണ് റെഡിയാക്കിയേക്കുന്നത്. കറിവേപ്പില ആദ്യം നമുക്ക് പ്രോൺസിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. പ്രോൺസിനെ ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി അരച്ച് കറിവേപ്പില അത് നന്നായി ഒന്ന് നമ്മളൊന്ന് കീറിയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൽ പെട്ടെന്ന് മസാലയിലൊക്കെ പിടിക്കും. ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, നന്നായി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് 15 മിനിറ്റ് വെക്കണം. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. 15 മിനിറ്റ് നമ്മൾ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്തിരിക്കുന്ന പ്രോൺസ് നമുക്ക് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മാരിനേറ്റ് വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നോക്കണം, അടിക്ക് പിടിക്കാതെ. നമ്മളപ്പോ ഇതൊന്ന് വെന്തോന്ന് നമുക്ക് നോക്കാം. ഒന്ന് റെഡി ആയി നോക്കാം. എന്താ മണം, നല്ല മണമൊക്കെ വരുന്നുണ്ട്. പകുതി കൂടുതലോളം ആയിട്ടുണ്ട്. ഒന്നുകൂടൊന്ന് നല്ലതായിട്ട് ഒന്ന് മിക്സായി ഒന്നുകൂടൊന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് മാറ്റാം ഈ പാത്രത്തിൽ. ഇതിൽ നമുക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ പാനിൽ തന്നെ, ഈ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മുടെ മസാലയും കൂടെ റെഡിയാക്കാം. അപ്പം അതേ പാനിലെ അതേ എണ്ണയിൽ തന്നെ നമുക്ക് ആദ്യം സവാള ഇട്ട്, 4 ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും ഉണ്ടെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. ഇത് ആയി വരുമ്പോഴേ ഇതിന്റെ 1/4 ഭാഗമേ കാണുള്ളൂ. വേണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ വേണേ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഒന്നും ഇതായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ആദ്യം നമ്മൾ ചെയ്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ചതാണ്, പേസ്റ്റ് ആക്കിയതാണ്. ഇത് ചതച്ചത്. സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എന്റെ ഭയങ്കര വീക്ക്നെസ് ആണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
റീമെയ്ഡ് സ്പൈസസ് ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, ഹൈ ക്വാളിറ്റി സ്പൈസസ് ആണ്. അപ്പം അത് ഇടുമ്പം എരിവ് നിങ്ങളുടെ അഡ്ജസ്റ്റ് ചെയ്ത് എരിവിടാവും. നന്നായി വഴറ്റി അതിലേക്ക് നമുക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. തക്കാളി ഇട്ട് കൊടുക്കാം. ഫുള്ള് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി നമ്മള് റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. ഇനി കുറച്ചുകൂടെ നമുക്ക് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തു, നമ്മൾ ഇളക്കി നോക്കി കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അതിനൊരു നല്ല കട്ടി തേങ്ങാപ്പാലിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പ്രോസസ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പം നമുക്കിനി അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇടുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഇതിന്റെ പേരെന്തുവാണ്? ചെമ്മീൻ പെരട്ട. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് പെരട്ടണം നമുക്ക്. ജസ്റ്റ് ഒന്ന് നന്നായി പെരട്ടി ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കിക്കോണം. കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്താൽ മതി. നന്നായി പെരട്ടിയിട്ടുണ്ട്. ഇനിയും നന്നായിട്ടൊന്ന് നല്ലതായിട്ട് എന്തെല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റാം. ഇത് നന്നായിട്ട് പെരണ്ട് എല്ലാം ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. തീ ഓഫ് ചെയ്യുക. നമ്മുടെ പ്രോൺ പെരട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഷൈമോളിന്റെ സ്പെഷ്യൽ ഡിഷാണ്, ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഷൈമോൾ, ഇതിന്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്താ? ഇത് അപ്പത്തിന്റെ കൂടെ കഴിക്കാം, ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാം, പിന്നെ നല്ല ചൂട് ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാം. സൂപ്പർ ടേസ്റ്റ്. പറയുമ്പോഴേ കൊതി വരുന്നുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഭയങ്കര അടിപൊളി ടേസ്റ്റാ. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഷൈമോൾ. അപ്പൊ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എല്ലാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നല്ല ടേസ്റ്റ് ആണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടില് ഉള്ള സാധനം വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു വെരി മച്ച് ഷൈമോൾ. അപ്പൊ താങ്ക് യു സോ മച്ച്. നമ്മുടെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് ചെയ്യാൻ ടൈമായി. അതിന്റെ കൂടെ തന്നെ റീമയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട്. അപ്പോ താങ്ക് യു. ഇനി അടുത്തൊരു റെസിപ്പിയുമായി കാണുന്നവരെ, ദിസ് ഇസ് ഷംന സൈനിങ് ഓഫ് ആൻഡ് ദിസ് ഇസ് ഷൈമോൾ റെജി സൈനിങ് ഓഫ്. ബൈ ബൈ.